Gaurabhakta Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Rama Rama, Hare Hare. Gurave Gaurachandraya Radhikaya Tadale Krishnaya Krishna Bhaktaya Tadbhaktaya Namo Namo. Srila Prabhupada ki jai. Maharaj ki jai. Gaur Premanande Hare Bo. Hare Krishna. Srimad Bhagavatam Pradhama Skandam Adhyayam 6 ശ്ലോകം 26 27 ശ്ലോകങ്ങളാണ് നടക്കുന്നത്. നമ്മൾ മുന്നേയുള്ള 2 ദിവസമായി ക്ലാസ്സിലെ മുന്നേയുള്ള ശ്ലോകങ്ങള് നമ്മൾ ചർച്ച ചെയ്തിട്ടുള്ളത് ഭക്തിത സേവന പ്രവർത്തനങ്ങളെ കുറിച്ചിട്ടും ഭഗവാന്റെ തിരുനാമം ജപിക്കുന്നതിന്റെ പ്രാധാന്യത്തെ കുറിച്ചൊക്കെ ആയിരുന്നു അല്ലെ. അതിനോടനുബന്ധിച്ചുള്ള ശ്ലോകങ്ങൾ തന്നെയാണ് ഇനി അടുത്തത്. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് 25ാമത്തെ ശ്ലോകത്തില് ഭഗവാൻ എന്താണ് അതീന്ദ്രമായിട്ടുള്ള ഭഗവാന്റെ നാമം അല്ലെ, ഭക്തിത സേവന പ്രവർത്തനങ്ങൾ അതൊക്കെ വളരെ പ്രധാനപ്പെട്ടതാണ് എന്ന് പറഞ്ഞു അല്ലെ. ഭക്തിയിൽ കൂടി മാത്രമേ നമുക്ക് ഭഗവാനെ സമീപിക്കാനായൂ. അതൊക്കെയാണ് നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈ 26ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. നാമാന്യനന്ദസ്യ ഹതത്ര പപ്പടാൻ ഗുഹ്യാനി ഭദ്രാണി കൃതാനി ച സ്മരൻ ഗാംഭര്യടം സ്വം തുഷ്ടമനാഗതസ്പൃഹ കാലം പ്രതീശാൻ വിമദോ വിമത്സരാ. നാമാനന്ദസ്യ ഹതത്ര പപ്പടാൻ ഗുഹ്യാനി ഭദ്രാണി കൃതാനി ച സ്മരൻ ഗാംഭര്യടം സം തുഷ്ടമനാഗതസ്പൃഹ കാലം പ്രതീശാൻ വിമദോ വിമത്സരാ. നാമാനന്ദസ്യ ഹതത്ര പപ്പടാൻ ഗുഹ്യാനി ഭദ്രാണി കൃതാനി ച സ്മരൻ ഗാംഭര്യടം സന്തുഷ്ടമനാഗതസ്പൃഹ കാലം പ്രതീശാൻ വിമദോ വിമത്സരഃ. കൃഷ്ണ. എല്ലാവർക്കും 2 പ്രാവശ്യം ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. നാമാന്യനന്ദസ്യ ഹതത്ര പപ്പടൻ ഗുഹ്യാനി ഭദ്രാണി കൃതാനി ച സ്മരൻ ഗാംഭര്യടം സന്തുഷ്ടമനാഗതസ്പൃഹ കാലം പ്രതീശാൻ വിമദോ വിമത്സരാ. കാണാലോ, മാതാജിക്ക് നെറ്റ്വർക്ക് പ്രോബ്ലം ഉണ്ടാവും, അതുകൊണ്ടാണ്. ഓക്കെ, മഴയാണ്, അപ്പൊ ചില നെറ്റ്വർക്ക് പ്രശ്നം ഉണ്ടാകും. ഒന്നുകൂടി ചൊല്ലാം. നാമാനന്ദസ്യ ഹതത്ര പപ്പടൻ
ഗുഹ്യാനി ഭദ്രാണി കൃതാനി ച സ്മരൻ ഗാംഭര്യടം തുഷ്ടമനാഗതസ്പൃഹ കാലം പ്രതീക്ഷൻ വിമദോ വിമത്സര. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ഒരാളായിട്ട് ചൊല്ലിക്കൊള്ളൂ. അടുത്തൊരു ശ്ലോകം കൂടി ഉണ്ട്. അപ്പൊ 2 ശ്ലോകവും കുറച്ച് ആൾക്കാർക്ക് ചൊല്ലാം. വത്സല ഷാജി മാതാജി. ഹരേ കൃഷ്ണ. സ്ക്രീന് കാണാലോ അല്ലെ മാതാജി? ഹരേ കൃഷ്ണ. കാണാം. ഓം നമോ ഭഗവതേ വാസുദേവായ. സാമാന്യനന്ദസ്യ ഹതത്ര പഠൻ ഗുഹ്യാനി ഭദ്രാണി കൃതാനി ച സ്മരൻ ഗാംഭര്യടം സ്തുഷ്ടമനാഗതസ്പൃഹ കാലം പ്രതീക്ഷൻ വിമദോ വിമത്സരഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. പത്മകുമാരി മാതാജി. ഹരേ കൃഷ്ണ മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. നാമാന്യനന്ദസ്യ ഹതത്ര പഠൻ ഗുഹ്യാനി ഭദ്രാണി കൃതാനി ച സ്മരൻ ഗാംഭര്യടം സ്പൃഷ്ടമനാഗതസ്പൃഹഃ കാലം പ്രതീക്ഷൻ വിമദോ വിമത്സരഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. അനന്തവണി കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. നമോ വാസുദേവായ. നാമാന്യനന്ദസ്യ ഹതത്ര പഠൻ ഗുഹ്യാനി ഭദ്രാണി കൃതാനി ച സ്മരൻ ഗാംഭര്യടം സ്തുഷ്ടമനാഗതസ്പൃഹഃ കാലം പ്രതീക്ഷൻ വിമദോ വിമത്സരഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. സ്വർണ്ണപ്രഭ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. നാമാന്യനന്ദസ്യ ഹതത്ര പഠൻ ഗുഹ്യാനി ഭദ്രാണി കൃതാനി ച സ്മരൻ ഗാംഭര്യടം സ്തുഷ്ടമനാഗതസ്പൃഹഃ കാലം പ്രതീക്ഷൻ വിമദോ വിമത്സരഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശോഭ പ്രദീപ് മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. നാമാന്യാനന്ദസ്യ ഹതത്ര പഠൻ ഗുഹ്യാനി ഭദ്രാണി കൃതാനി ച സ്മരൻ ഗാംഭര്യടം സ്തുഷ്ടമനാഗതസ്പൃഹ കാലം പ്രതീക്ഷൻ വിമദോ വിമത്സരഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. സിന്ധു മാതാജി. ഹരേ കൃഷ്ണ മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാമാനന്ദസ്യ ഹതത്ര പഠൻ ഗുഹ്യാനി ഭദ്രാണി കൃതാനി ച സ്മരൻ ഗാംഭര്യടം സ്തുഷ്ടമാനഗതസ്പൃഹഃ കാലം പ്രതീക്ഷൻ വിമദോ വിമത്സരഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ശ്രീജ വിജി മാതാജി. ഹരേ കൃഷ്ണ മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. നാമാന്യനന്ദസ്യ ഹതത്ര പഠൻ ഗുഹ്യാനി ഭദ്രാണി കൃതാനി ച സ്മരൻ ഗാംഭര്യടം സ്തുഷ്ടമനാഗതസ്പൃഹഃ കാലം പ്രതീക്ഷൻ വിമദോ വിമത്സരഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. മിനി ബാലകൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാമാനന്ദസ്യ ഹതത്ര പഠൻ ഗുഹ്യാനി ഭദ്രാണി കൃതാനി ച സ്മരൻ ഗാംഭര്യടം സ്തുഷ്ടമനാഗതസ്പൃഹ കാലം പ്രതീക്ഷൻ വിമദോ വിമത്സരഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. രാമചന്ദ്ര പ്രഭു. ഹരേ കൃഷ്ണ പ്രഭു ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാമാന്യനന്ദസ്യ ഹതത്ര പഠൻ ഗുഹ്യാനി ഭദ്രാണി കൃതാനി ച സ്മരൻ ഗാംഭര്യടം സ്തുഷ്ടമനാഗതസ്പൃഹഃ കാലം പ്രതീക്ഷൻ വിമദോ വിമത്സരഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭു. മാലതി മാതാജി. ഹരേ കൃഷ്ണ മാതാജി ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി.
ഓം നമോ ഭഗവതേ വാസുദേവായ. നാമാന്യനന്ദസ്യ ഹതത്ര പഠൻ ഗുഹ്യാനി ഭദ്രാണി കൃതാനി ച സ്മരൻ ഗാം പര്യടം സ്തുഷ്ടമനാഗത സ്പൃഹ കാലം പ്രതീക്ഷൻ വിമതോ വിമത്സരാ. ഹരേ കൃഷ്ണ പൂജി. ഹരേ കൃഷ്ണ. സതീദേവി അമ്മ മാതാജി ചൊല്ലിക്കും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കും. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാമാന്യനന്ദസ്യ ഹതത്ര പഠൻ ഗുഹ്യാനി ഭദ്രാണി കൃതാനി ച സ്മരൻ ഗംഭര്യടം സ്തുഷ്ടമനാഗത സ്പൃഹ കാലം പ്രദിക്ഷൻ വിമതോ വിമത്സരഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ശാരദാജി നമ്പൂതിരി മാതാജി. ഹരേ കൃഷ്ണ മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാമാനി നന്ദസ്യ ഹതത്ര പഠൻ ഗുഹ്യാനി ഭദ്രാണി കൃതാനി ച സ്മരൻ ഗാംഭര്യടം സ്തുഷ്ടമനാഗത സ്പൃഹ കാലം പ്രതീക്ഷൻ വിമതോ വിമത്സരഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ, നമുക്കിനി അടുത്ത ഒരു ശ്ലോകം കൂടി ഉണ്ട്. അപ്പൊ മറ്റുള്ളവർക്കൊക്കെ ഇപ്പോൾ ചൊല്ലാം. ആർക്കായി താഴത്തണ്ട. ഇതിന്റെ പദാനുപദാർത്ഥം വിവർത്തനം. നാമാനി ഭഗവാന്റെ ദിവ്യനാമം, യശസ് തുടങ്ങിയവ അനന്തസ്യ അനന്തനായ ഭഗവാന്റെ ഹതത്രവഹ ഭൗതിക ലോകത്തിന്റെ എല്ലാ ഔപചാരികത്വങ്ങളിൽ നിന്നും സ്വതന്ത്രനായിത്തീരുന്നു. പഠൻ ജപം, ആവർത്തന പാരായണം തുടങ്ങിയവയാൽ ഗുഹ്യാനി നിഗൂഢമായ, ഭദ്രാനി സർവ അനുഗ്രഹകരമായ, കൃതാനി കർമ്മങ്ങൾ അഥവാ പ്രവർത്തനങ്ങൾ, ച സ്മരൻ നിരന്തരമായി സ്മരിക്കുക, ഗാം ഭുവനത്തിൽ പര്യടൻ സർവയിടങ്ങളിൽ കൂടിയും സഞ്ചരിക്കുന്നു, തുഷ്ടമനഃ പരിപൂർണ സംതൃപ്തനായി, ഗതസ്പൃഹ സർവഭൗതിക ഇച്ഛകളിൽ നിന്നും പരിപൂർണ സ്വതന്ത്രനായി, കാലം പ്രതീക്ഷിച്ചിരിക്കുന്നു, വിമതഃ അഹങ്കാര ഗർവില്ലാതായിത്തീരുന്നു, മത്സര ബുദ്ധി ഇല്ലാതായിത്തീരുന്നു. വിവർത്തനം ശ്രീല പ്രഭുപാദിക്ക് ജയ്. ആത്മാർത്ഥ ഭഗവത് ഭക്തന്റെ ജീവിതം ഇപ്രകാരം ഒരു ഗരകഞ്ചുകത്താൽ ആവരണം ചെയ്തുകൊണ്ട് ശ്രീ നാരദമുനി വിശദമാക്കി. അത്തരമൊരു ഭക്തൻ ഭഗവാനാൽ അല്ലെങ്കിൽ ഭഗവാന്റെ ഉത്തമ വിശ്വാസയോഗ്യനായ യഥാർത്ഥ ആത്മീയ ആചാര്യനാൽ ദീക്ഷ സ്വീകരിച്ച ശേഷം ഭഗവത് മഹാത്മ്യ ജപത്തെ അത്യന്തം ഗൗരവമായി ഏറ്റെടുത്ത് ഭഗവത് മഹാത്മ്യങ്ങൾ മറ്റുള്ളവരെ ശ്രവിപ്പിക്കാനായി വിശ്വം മുഴുവൻ സഞ്ചരിക്കുന്നു. അത്തരം ഭക്തന്മാർക്ക് ഭൗതിക നേട്ടത്തിൽ യാതൊരു താല്പര്യവുമില്ല. ഭഗവത് ധാമത്തിലേക്ക് മടങ്ങി ചെല്ലുക എന്ന ഏക അഭിലാഷമാണ് അവരെ നയിക്കുന്നത്. കഥാനുചിതമായി ഭൗതിക ശരീരം ഉപേക്ഷിക്കുമ്പോൾ അത് അവർ പ്രതീക്ഷിച്ചിരിക്കുന്നു. ഭഗവത് സന്നിധിയിലേക്ക് മടങ്ങിപ്പോവുക എന്ന അത്യുന്നതമായ ജീവിത ലക്ഷ്യമുള്ളത് കൊണ്ട് അവർക്ക് ആരോടും യാതൊരു മത്സര്യ ബുദ്ധിയോ ഭഗവത് സന്നിധിയിലേക്ക് മടങ്ങിപ്പോകാൻ യോഗ്യനായി തീരുന്നതിന്റെ അഹങ്കാര ഗർവവും ഇല്ല. ഭഗവാന്റെ ദിവ്യനാമം, മഹാത്മ്യങ്ങൾ, ലീലകൾ എന്നിവ സ്മരിക്കുകയും ജപിക്കുകയും പിന്നെ സ്വന്തം ഗ്രഹണശക്തിക്ക് അനുസരിച്ചിട്ട് യാതൊരു ഭൗതിക നേട്ട ഉദ്ദേശങ്ങളുമില്ലാത്ത മറ്റുള്ളവരുടെ ക്ഷേമത്തിനായി സന്ദേശ വിതരണം നടത്തുകയാണ് അവരുടെ ഏകദൗത്യം. അടുത്ത ഒരു ശ്ലോകം കൂടി നോക്കാം. 27ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ.
Om Namo Bhagavate Vasudevaya. Evam Krishna Madir Brahman Nasaktasya Malat Manaha Kala Pradurbhut Kale Tadil Saudama Niyadaha. Evam Krishna Madir Brahman Nasaktasya Malat Mana Kala Pradurbhut Kale Tadil Saudama Niyadaha. Evam Krishna Madir Brahman Nasaktasya Malat Mana Kala Pradurbhut Kale Tadil Saudamaniyatah. നേരത്തെ ചൊല്ലാൻ ബാക്കിയുള്ളവരൊക്കെ ഇസ്ലാം ചൊല്ലിക്കൊള്ളൂ. ഹരേ കൃഷ്ണ. അനിതകുമാരി മാതാജി, ഹരേ കൃഷ്ണ മാതാജി ചൊല്ലിക്കൊള്ളൂ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏവം കൃഷ്ണമതേർ ബ്രഹ്മനാസക്തസ്യാമലാത്മനഃ കാലപ്രാദുർഭുത്കാലേ തടിൽ സൗദാമനീയതഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. വത്സല മാതാജി, ഹരേ കൃഷ്ണ മാതാജി. അൺമ്യൂട്ട് ചെയ്തോളൂ മാതാജി. ഹരേ കൃഷ്ണ. ഓക്കെ, നെറ്റ്വർക്ക് പ്രശ്നമുണ്ട്. വിശാലാക്ഷി മാതാജി, ഹരേ കൃഷ്ണ മാതാജി ചൊല്ലിക്കൊള്ളൂ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏവം കൃഷ്ണമതേ ബ്രഹ്മന്നാസക്തസ്യാമലാത്മനഃ കാലപ്രാദുർഭൂത്കാലേ തടിൽ സൗദാമനീയതഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഗിരിജ സുകുമാരി മാതാജി, ഹരേ കൃഷ്ണ മാതാജി ചൊല്ലിക്കൊള്ളൂ. അൺമ്യൂട്ട് ചെയ്തോളൂ. ചൊല്ലിക്കൊള്ളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏവം കൃഷ്ണമതേ ബ്രഹ്മന്നസക്തസ്യാമലാത്മനഃ കാലപ്രാദുർഭൂത്കാലേ തടിൽ സൗദാമിനീയതഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ബിന്ദു ഭവാനിയമ്മ മാതാജി, ഹരേ കൃഷ്ണ മാതാജി ചൊല്ലിക്കൊള്ളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊള്ളൂ. ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏവം കൃഷ്ണമതേ ബ്രഹ്മാനസക്തസ്യ മലാത്മനഃ കാലപ്രാദുർഭൂത്കാലേ തടിൽ സൗദാമനീയതഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. രമാബായി മാതാജി, ഹരേ കൃഷ്ണ മാതാജി ചൊല്ലിക്കൊള്ളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏവം കൃഷ്ണമതേർ ബ്രഹ്മൻ ആസക്തസ്യാമലാത്മനാ കാലപ്രാദുർഭൂതകാലേ തടിൽ സൗദാമനീയത. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ഭാരതിയമ്മ മാതാജി, ഹരേ കൃഷ്ണ മാതാജി ചൊല്ലിക്കൊള്ളൂ മാതാജി. ഹരേ കൃഷ്ണ. ഭഗവതേ വാസുദേവായ. ഏവം കൃഷ്ണമതേർ ബ്രഹ്മന്നാസക്തസ്യാമലാത്മനാ കാലപ്രാദുർഭൂത്കാലേ തടിൽ സൗദാമിനീയതാഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ശ്ലോകത്തിന്റെ പദാനുപദാർത്ഥം വിവർത്തനം ഭാവാർത്ഥം നോക്കാം. ഏവം അപ്രകാരം കൃഷ്ണമതേ കൃഷ്ണചിന്തയിൽ പൂർണ്ണനിമഗ്നനായ ബ്രഹ്മൽ അല്ലയോ വ്യാസദേവ, ന അല്ല ആസക്തനായ അമല ആത്മന എല്ലാ ഭൗതിക മാലിന്യങ്ങളിൽ നിന്നും പൂർണ്ണ സ്വതന്ത്രനായ കാലഹ മൃത്യു പ്രാദുരഭൂൽ ദൃശ്യനായിത്തീരുക കാലേ കാലക്രമേണ തടിൽ മിന്നൽ സൗദാമനി ഉദ്ഭാസിപ്പിക്കുന്നു യഥാ അതുപോലെയാകുന്നു. വിവർത്തനം ഭാവാർത്ഥം ശ്രീല പ്രഭുപാദി ജയ്. അല്ലയോ ബ്രാഹ്മണ വ്യാസദേവ, അപ്രകാരം കൃഷ്ണചിന്തയിൽ പരിപൂർണ നിമഗ്നനായിരുന്നതിനാൽ സർവ ഭൗതിക മാലിന്യങ്ങളിൽ നിന്നും പൂർണ്ണ സ്വതന്ത്രനായി തീർന്നവനാകിയാൽ ഞാൻ യാതൊരു അഭിനിവേശവും ഇല്ലാത്തവനായിത്തീർന്നു. കാലക്രമേണ ഏകകാലത്ത് തന്നെ മിന്നലും പ്രദീപ്തിയും ഉണ്ടാകുന്നത് പോലെ ഞാൻ മൃത്യുവിനെ വരിച്ചു. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്.
ഭൗതിക മാലിന്യങ്ങളെ അഥവാ അഭിലാഷങ്ങളെ ഒഴിവാക്കുകയാണ് കൃഷ്ണചിന്തയിൽ പരിപൂർണ നിമഗ്നനാകുക എന്നതിനർത്ഥം. അതിസമ്പന്നനായ ഒരാൾക്ക് നിസ്സാരമായ വസ്തുക്കളിൽ യാതൊരു അഭിലാഷവുമില്ലാത്ത പോലെ നിത്യജീവിതം, പൂർണ്ണാഭിജ്ഞാനം, പരമാനന്ദം എന്നിവയിൽ പരിപൂർണമായ ഭഗവത് രാജ്യത്തിൽ എത്തിച്ചേരുമെന്ന് സുനിശ്ചിതമായ ഒരു കൃഷ്ണഭക്തന് കളിപ്പാവകളിൽ അഥവാ യാഥാർത്ഥ്യത്തിന്റെ ഛായയും നിത്യമൂല്യവുമില്ലാതെ തുച്ഛമായ ഭൗതിക വസ്തുക്കളിൽ അഭിലാഷമില്ലാതായിത്തീരുന്നത് സ്വാഭാവികമാണ്. ആത്മീയ സമ്പന്നരായ വ്യക്തികളുടെ അടയാളമാണിത്. അനന്തരം കാലോചിതമായി ഒരു ശുദ്ധഭക്തൻ പരിപൂർണ സജ്ജീകൃതനാകുമ്പോൾ ആകസ്മികമായി മൃത്യു എന്ന് സാധാരണ വിശേഷിപ്പിക്കുന്ന ശരീര പരിവർത്തനം സംഭവിക്കുന്നു. ഒരു ശുദ്ധഭക്തന് ഏകകാലത്ത് മിന്നലും അതിനെ തുടർന്നുണ്ടാകുന്ന പ്രദീപ്തിക്കും സദൃശമായി അത്തൊരു മാറ്റം സംഭവിക്കുന്നു. അതായത് ഒരു ഭക്തൻ ഏകകാലത്ത് പരമപുരുഷനായ ഭഗവാന്റെ ഇച്ഛയാൽ അവന്റെ ഭൗതിക ശരീരം പരിവർത്തനം ചെയ്യുകയും ആത്മീയ ശരീരം പടിപടിയായി ആവിഷ്കരിക്കുകയും ചെയ്യുന്നു. മരണത്തിന് മുമ്പും അഗ്നിസമ്പർക്കത്താൽ ഉത്തപ്തമായ ഇരുമ്പിനെ പോലെ അവന്റെ ശരീരം ആത്മീയമായി തീരുക നിമിത്തം ഒരു ശുദ്ധ ഭക്തന് യാതൊരു ഭൗതിക അഭിനിവേശവുമില്ല. ശ്രീല പ്രഭുപാദിക്ക് ഇവിടെ ആദ്യത്തെ ശ്ലോകത്തില് പറയുന്നു, ആത്മാർത്ഥ ഭഗവത് ഭക്തന്റെ ജീവിതം പ്രകാരം ഒരു ഗരഗഞ്ചുകത്താൽ ആവരണം ചെയ്തുകൊണ്ട് ശ്രീ നാരദമുനി വിശദമാക്കി. നാരദമുനി നേരത്തെ തന്റെ സ്വന്തം അനുഭവം ഭക്തിയുടെ സേവന പ്രവർത്തനങ്ങൾ ചെയ്തിട്ട് ഭഗവാന്റെ കാരുണ്യം ലഭിച്ചതിനെ കുറിച്ചിട്ടൊക്കെ വിശദമാക്കിയിട്ടുണ്ടായിരുന്നു അത്തരം ഒരു ഭക്തൻ ഭഗവാനല്ലെങ്കിൽ ഭഗവാന്റെ ഉത്തമ വിശ്വാസയോഗ്യനായ യഥാർത്ഥ ആത്മീയ ആചാര്യനാൽ ദീക്ഷ സ്വീകരിച്ച ശേഷം ഭഗവത് മഹാത്മ്യ ജപത്തെ അത്യന്തം ഗൗരവമായി ഏറ്റെടുത്ത് ഭഗവത് മഹാത്മ്യങ്ങൾ മറ്റുള്ളവരെ ശ്രവിപ്പിക്കാനായി വിശ്വം മുഴുവൻ സഞ്ചരിക്കുന്നു. അത്തരം ഭക്തർക്ക് ഭൗതിക നേട്ടത്തിൽ യാതൊരു താല്പര്യവുമില്ല. ഭഗവത് ധാമത്തിലേക്ക് മടങ്ങി ചെല്ലുക എന്ന ഏക അഭിലാഷമാണ് അവരെ നയിക്കുന്നത്. ഇവിടെ എന്താണ് നാരദമുനിക്ക് ആ ഭക്തി വേദാന്തികൾ സാധുക്കള് ഭഗവാന്റെ പരിശുദ്ധ ഭക്തന്മാരുടെ അസോസിയേഷൻ കൊണ്ട് ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനമൊക്കെ ലഭിച്ചു. ഭഗവാന്റെ ഭക്തിയുടെ സേവന പ്രവർത്തനങ്ങൾ ചെയ്യുന്നതിന്റെ പ്രാധാന്യത്തെ കുറിച്ചും ഭഗവാന്റെ നാമം ജപിക്കുന്നതിനെ കുറിച്ചും ഒക്കെ അവർ പറഞ്ഞു കൊടുത്തല്ലേ, ഭഗവാന്റെ സത്കഥകൾ പറഞ്ഞു കൊടുത്തു. അതൊക്കെ കൊണ്ട് നാരദമുനിയുടെ ആ ഭക്തി ദാസിപുത്രനായിരിക്കുന്ന ആ കുട്ടിയുടെ ഭക്തി വളർന്നു വരികയുണ്ടായി അങ്ങനെ ഭഗവാനെ ധ്യാനിച്ചുകൊണ്ട് ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടു പിന്നീട് ആ ദർശനം നൽകിയിട്ട് ഭഗവാൻ പിന്നീട് കൺമുന്നിൽ നിന്ന് മറഞ്ഞു അങ്ങനെ വീണ്ടും ആശ്രമിച്ചപ്പോഴേ ഭഗവാൻ ശബ്ദരൂപത്തില് അദ്ദേഹത്തിന് ഉപദേശങ്ങൾ നൽകിയുണ്ടായി. ഭഗവാൻ സംസാരിക്കും അതും വളരെ ഭാഗ്യം തന്നെ. ഭഗവാനെ കാണുന്നത് പോലെ തന്നെ ഭഗവാന്റെ വാക്കുകൾ ശ്രമിക്കും അങ്ങനെ കൊടുക്കും ഉപദേശങ്ങൾ നൽകിയുണ്ടായി ഇനി ഈ ജന്മത്തില് കാണാൻ സാധിക്കില്ല. അതുകൊണ്ട് കൂടുതൽ ഭക്തിയുടെ സേവന പ്രവർത്തനങ്ങളൊക്കെ ചെയ്യാം അപ്പൊ അങ്ങനെ നാരദമുനിക്ക് ആ കുട്ടിക്ക് ഭഗവാന്റെ കാരുണ്യം ലഭിക്കുന്നുണ്ട് അപ്പൊ അവരാണ് ദീക്ഷയൊക്കെ കൊടുത്തിട്ടുള്ളത് ആ ഭക്തി വേദാന്തികൾ ഭഗവാന്റെ പരിശുദ്ധ ഭക്തന്മാർ എന്താണ് ചെയ്തിട്ടുള്ളത്? ആ കുട്ടിയോ അമ്മയോ ഒക്കെ അവർക്ക് സേവനങ്ങൾ ചെയ്യുകയുണ്ടായിരുന്നു അപ്പോ ഇവിടെ പറയുന്നു, ദീക്ഷ സ്വീകരിച്ച ആത്മീയാചാര്യനാൽ ദീക്ഷ സ്വീകരിച്ച ശേഷം ഭഗവത് മഹാത്മ്യ ജപത്തെ അത്യന്തം ഗൗരവമാറ്റി എടുത്ത് ഭഗവത് മഹാത്മ്യങ്ങൾ മറ്റുള്ളവരെ ശ്രവിക്കാനായി വിശ്വം മുഴുവൻ സഞ്ചരിക്കുന്നു. നാരദമുനിയെ നമുക്കറിയാം നാരദമുനി എല്ലാ സ്ഥലങ്ങളിലും പോയിട്ട് ഭഗവാന്റെ നാമം പ്രചരിപ്പിക്കുന്നതാണ് എല്ലാ സ്ഥലത്തും അദ്ദേഹത്തിന് പോവാനായിട്ട് സാധിക്കും. ഒരിക്കൽ കൈലാസത്തിൽ ഉണ്ടാവും പിന്നീട് വൈകുണ്ഠത്തിലുണ്ടാവും, പിന്നെ ഇന്ദ്രന്റെ ലോകത്തിലുണ്ടാവും. അങ്ങനെ ഓരോ സ്ഥലത്തും ബ്രഹ്മലോകത്തിൽ എല്ലായിടത്തും സഞ്ചരിച്ചു കൊണ്ടേയിരിക്കും നമ്മുടെ ഇന്നലെ നമ്മൾ ക്ലാസ്സിലൊക്കെ പറഞ്ഞല്ലേ ഇസ്കോണിന്റെ ഫൗണ്ടർ ആചാര്യരായിട്ടുള്ള ശ്രീ ഭക്തി വേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് ഇത് തന്നെയാണ് ചെയ്തിട്ടുണ്ടായത്. കൃഷ്ണാബോധം പ്രചരിപ്പിക്കുകയുണ്ടായി ലോകം മുഴുവനായിട്ട് കൃഷ്ണാബോധം പ്രചരിപ്പിക്കുകയുണ്ടായി. ചൈതന്യ മഹാപ്രഭുവിന്റെ നിർദ്ദേശമാണ് ഭാരതഭൂമിയിൽ മനുഷ്യജന്മം എടുത്തിട്ടുള്ള ഓരോരോ ആൾക്കാരും അവര് ആത്മസാക്ഷാത്കാരം നേടുകയും മറ്റുള്ളവർക്കൊക്കെ ഭഗവാന്റെ സന്ദേശങ്ങൾ അത് എല്ലായിടത്തും എത്തിക്കുകയും അവരൊക്കെ
കൃഷ്ണാവബോധം അവർക്കൊക്കെ നൽകുകയും അതാണ് യഥാർത്ഥമായിട്ടുള്ള പരോപകാരം എന്ന് ചൈതന്യ മഹാപ്രഭു തന്നെ പറയുന്നു. പിന്നെ അതുകൊണ്ട് തന്നെ ഇവിടെ പ്രഭുപാദര് ചൈതന്യ മഹാപ്രഭുവിന്റെ നിർദ്ദേശം തന്നെയാണ്. ചൈതന്യ മഹാപ്രഭുവിന്റെ പ്രസ്ഥാനമാണ് നാമസങ്കീർത്തന പ്രസ്ഥാനം അല്ലെ. ചൈതന്യ മഹാപ്രഭു ഇവിടെയൊക്കെ ഭാരതം മുഴുവൻ സന്ദർശിച്ചിരുന്നു. സൗത്ത് ഇന്ത്യയിലൊക്കെ അല്ലെ, കേരളത്തില് തിരുവനന്തപുരത്തും അങ്ങനെയൊക്കെ സഞ്ചരിച്ച് ഹരിനാമം പ്രചരിപ്പിച്ചിരുന്നു. അതേ ആ നാമസങ്കീർത്തന പ്രസ്ഥാനം തന്നെയാണ് ഇസ്കോണിൻ്റെതും ശ്രീല പ്രഭുപാദരുടെ പ്രസ്ഥാനം ഇസ്കോൺ അല്ലെ. പ്രഭുപാദർ യാതൊന്നും ആഗ്രഹിക്കാതെ ഇവിടെ പറയുന്നു, വേറെ യാതൊരു ഭൗതിക നേട്ടത്തിലും താല്പര്യമില്ലാതെയാണ് അല്ലെ. പ്രഭുപാദര് എന്താണ് ഇന്നത്തെ ഗുരുക്കന്മാർ ചെയ്യുന്ന പോലെ ഇന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേടാനായിട്ട് ഇന്ന പൂജകൾ ചെയ്യാം, ഇത്ര പൈസ തരണം അല്ലെ, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഇന്നൊരു ബിസിനസ് പോലെയാണ് അല്ലെ കാര്യങ്ങളൊക്കെ. എന്നല്ല ഇതല്ല അല്ലെ. എന്താണ് യാതൊന്നും പ്രതീക്ഷിക്കാത്ത അല്ലെ എല്ലാ ജീവാത്മാക്കളോടും കാരുണ്യം കാണിക്കുന്നതാണ് അല്ലെ. എല്ലാവരും ഇവിടെ ഈ ഭൗതിക ലോകത്തില് കഷ്ടപ്പെടുന്ന അല്ലെ, അവരൊക്കെ തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് എത്തിക്കാനായിട്ട് ആ ഭഗവാന്റെ പ്രതിനിധിയാണ് ഗുരു അല്ലെ. അപ്പൊ ആ പ്രഭുപാദർ ചെയ്തിട്ടുള്ളത് അത് തന്നെയാണ്. ഏറ്റവും പതിതരായിരിക്കുന്ന അങ്ങനെ അത്രയും എന്താണ് തരത്തിൽ ജീവിക്കുന്ന ഹിപ്പികളും അങ്ങനെയുള്ള തരത്തിലുള്ള അങ്ങനെ മോശപ്പെട്ട ജീവിതമൊക്കെ നയിച്ചിരുന്നവരെയൊക്കെയാണ് പ്രഭുപാദര് മാറ്റി ഇങ്ങനെ കൃഷ്ണാബോധത്തിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. പലതരത്തിലും നമ്മൾ മുന്നേയുള്ള പ്രഭുപാദരുടെ പറമ്പിൽ തന്നെ നമ്മൾ പഠിച്ചു. കൃഷ്ണാബോധം പ്രചരിപ്പിക്കാനായിട്ട് പലതരത്തിലുള്ള എന്താണ് കാര്യങ്ങൾ പ്രവർത്തനങ്ങളും ചെയ്യേണ്ടതായിട്ട് വരുമെന്ന് പ്രഭുപാദർ അങ്ങനെയാണ്. ഹിപ്പികളൊക്കെ അവരെ ഒരു ദിവസം വിളിച്ചിട്ട് ഒരു ദിവസം കൃഷ്ണാബോധം നിങ്ങളൊക്കെ സ്വീകരിക്കുമെന്നല്ല അല്ലെ. അവരൊക്കെ പതുക്കെ അവർക്കൊക്കെ ഭഗവത് പ്രസാദം സ്വന്തം കൈകൊണ്ട് തന്നെ ഭഗവാന് നിവേദ്യങ്ങൾ ഉണ്ടാക്കി അതൊക്കെ ഓഫർ ചെയ്തിട്ട് അവർക്കൊക്കെ ആ ഭഗവത് പ്രസാദം നൽകി അവർക്കൊക്കെ പതുക്കെ ഹരിനാമമൊക്കെ ചൊല്ലിക്കൊടുത്തു. ഭഗവാനെ കുറിച്ചുള്ള കാര്യങ്ങൾ അങ്ങനെയാണ് അവരൊക്കെ മാറ്റിയെടുത്തിട്ടുള്ളത് അല്ലെ. അപ്പോ പതുക്കെ അങ്ങനെ എല്ലാവർക്കും കൃഷ്ണാബോധം അവരെയൊക്കെ കണ്ടിട്ടാണ് മാതൃക അല്ലെ. അവരെ കണ്ടിട്ടാണ് മറ്റുള്ളവരെ അത്ഭുതപ്പെട്ടത്. ഇവരൊക്കെ എങ്ങനെ മാറി എന്നുള്ളത് എന്താണ്, അവരൊക്കെ ഒന്നിനും കൊള്ളാത്തത് അവരായിട്ട് തള്ളിയിട്ടുള്ളതായിരുന്നു അങ്ങനെയുള്ള ആ ഹിപ്പികളെയൊക്കെ. പ്രഭുപാദർ അവരെയൊക്കെ ഭഗവാന്റെ ഭക്തന്മാരാക്കി മാറ്റിയിട്ടുണ്ടായിരുന്നു അല്ലെ. ചൈതന്യ മഹാപ്രഭു നിത്യാനന്ദ പ്രഭു അതിനെ ചെയ്തിട്ടുണ്ടായിരുന്നു. ജഗായി മതായി ഏറ്റവും അധപ്പതിച്ചവരെയാണ് നിത്യാനന്ദ പ്രഭു ഇവരെയാണ് ഉദ്ധരിക്കേണ്ടത്, ഇവരെ ഏറ്റവും അധപ്പതിച്ചത് അവരാണ് എന്നുള്ള തരത്തിലുള്ള ആ ജഗായി മതായിമാർക്ക് നിത്യാനന്ദ പ്രഭുവിന്റെ കാരുണ്യം കൊണ്ട് ചൈതന്യ മഹാപ്രഭുവിന്റെ കാരുണ്യം ഉണ്ടായി അല്ലെ. ആ പ്രഭുപാദര് പറയുന്നു ചൈതന്യ മഹാപ്രഭു നിത്യാനന്ദ പ്രഭു രണ്ട് ജഗായി മതായിമാർ അല്ലെ, ജഗായി മതായി രണ്ടുപേരെ മാറ്റിയെടുക്കുകയുണ്ടായി അല്ലെ. എന്നാൽ അവരുടെ കാരുണ്യം ചൈതന്യ മഹാപ്രഭു നിത്യാനന്ദ പ്രഭുവും എന്റെയും കാരുണ്യം ഗുരുവിന്റെ ഒക്കെ കാരുണ്യം കണ്ട് എനിക്ക് ലോകം മുഴുവൻ സഞ്ചരിച്ചിട്ട് അനേകം ജഗായി മതായിമാരെ അവരെയൊക്കെ ഭഗവാന്റെ പ്രിയ ഭക്തന്മാരാക്കാനായിട്ട് സാധിച്ചു എന്ന് പ്രഭുപാദർ പറയും. അപ്പൊ അത് പ്രഭുപാദർക്കായിട്ട് ആ സേവനം മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ചൈതന്യ മഹാപ്രഭു സാക്ഷാൽ കൃഷ്ണൻ തന്നെയാണ്. ചൈതന്യ മഹാപ്രഭുവിന് ലോകം മുഴുവൻ സഞ്ചരിച്ചിട്ട് കൃഷ്ണാബോധം പ്രചരിപ്പിക്കാം അല്ലെ. എന്നാൽ തന്റെ ആ ഭക്തന് വേണ്ടിയിട്ട് ആ സേവനം ഭഗവാൻ തന്നെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു അല്ലെ. നമ്മൾ ഇന്നലത്തെ ക്ലാസ്സിൽ പറഞ്ഞു, എന്റെ സേനാപതി നായകൻ വരും ഈ ലോകം മുഴുവൻ കൃഷ്ണാബോധം പ്രചരിപ്പിക്കാനായിട്ടെന്ന് ചൈതന്യ മഹാപ്രഭു തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോ അങ്ങനെയുള്ളവർക്ക് യാതൊരു ഭൗതികമായിട്ടുള്ള കാര്യങ്ങളിലല്ലേ. പ്രഭുപാദർ അമേരിക്കയിൽ പോയപ്പോഴും ധാരാളം ആത്മീയ സംഘടനയുള്ള അവരൊക്കെ ഉണ്ടായിരുന്നു. അവരൊക്കെ പലതരത്തിലും എങ്ങനെയാണ് ധനം സമ്പാദിക്കുക, എന്നിട്ട് ഇവിടെ വലിയ ക്ഷേത്രങ്ങളൊക്കെ നിർമ്മിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങൾക്കായിരുന്നു ശ്രദ്ധ ചെലുത്തിയിട്ടുള്ളത്. പ്രഭുപാദർ അതിനെല്ലാം എല്ലാവർക്കും കൃഷ്ണാബോധം നൽകാനായിട്ടായിരുന്നു ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. അവരൊക്കെ അവിടെ ഉള്ള ജീവിത രീതിയൊക്കെ പിന്തുടരുന്നുണ്ട്. അവിടെയുള്ള വേഷങ്ങളൊക്കെ ധരിക്കുന്ന പ്രഭുപാദർ എന്നാല് ആ ഒരു കാവ്യ വസ്ത്രവും ഉടുത്തിട്ട് തന്നെയാണ് കൃഷ്ണാബോധം പ്രചരിപ്പിക്കേണ്ടായിരുന്നു. അപ്പൊ എല്ലാവരെയും ഭഗവത് സന്നിധിയിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം അല്ലെ. എല്ലാവരെയും പ്രഭുപാദർ പറയുന്നു, പ്രഭുപാദരെ എന്താണ് കീഴിൽ ആശ്രയമൊക്കെ സ്വീകരിച്ചിട്ട് അല്ലെ. പ്രഭുപാദർ പറയുന്നു, എനിക്ക് എല്ലാവരെയും തിരിച്ച് ഇവിടുന്ന് കൊണ്ടുപോയാൽ മാത്രമേ എനിക്ക് വേറെ എന്തെങ്കിലും ചെയ്യാനുള്ളൂ എന്ന് പറഞ്ഞു. അപ്പൊ അത്രയും കാരുണ്യമാണ്. എല്ലാവരെയും പ്രഭുപാദർ എല്ലാ ജീവാത്മാക്കളെയും അവരൊക്കെ തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് അല്ലെ, യഥാർത്ഥ വീട്, നമ്മുടെയൊക്കെ യഥാർത്ഥ വീട് ഭഗവത് സന്നിധിയാണ്, അവിടേക്ക് എത്തിക്കാനായിട്ടാണ് ഇങ്ങനെയുള്ള ആത്മീയ ആചാര്യന്മാരൊക്കെ നമുക്ക് ഇങ്ങനെയുള്ള ഭക്തി സേവന പ്രവർത്തനങ്ങളൊക്കെ
ചെയ്യാനും മറ്റുള്ള നിർദ്ദേശങ്ങളൊക്കെ തരുന്നല്ലേ. നമ്മളപ്പോ അതനുസരിച്ചിട്ട് പ്രവർത്തിക്കണമെന്ന് പറയുന്നു. ഭഗവത് സന്നിധിയിലേക്ക് മടങ്ങിപ്പോവുക എന്ന അത്യുന്നതമായ ജീവിത ലക്ഷ്യങ്ങൾ നമുക്ക് ആരോടും യാതൊരു മത്സരബുദ്ധിയോ ഭഗവത് സന്നിധിയിലേക്ക് മടങ്ങിപ്പോകാൻ യോഗ്യനായി തീരുന്നതിന്റെ അഹങ്കാര ഗർവവും ഇല്ല. ഭഗവത് ദിവ്യനാമം, മഹാത്മ്യങ്ങൾ, ലീലകൾ എന്നിവ സ്മരിക്കുകയും ജപിക്കുകയും പിന്നെ സ്വന്തം ഗ്രഹണശക്തിക്ക് അനുസരിച്ച് യാതൊരു ഭൗതിക നേട്ട ഉദ്ദേശങ്ങളും ഇല്ലാത്ത മറ്റുള്ളവരുടെ ക്ഷേമത്തിനായി സന്ദേശ വിതരണം നടത്തുകയുമാണ് അവരുടെ ഏക ദൗത്യം. എല്ലാവർക്കും മറ്റുള്ളവർക്കൊക്കെ അവരുടെയൊക്കെ ക്ഷേമത്തിന് വേണ്ടിയിട്ടാണ് കൃഷ്ണാബോധം പ്രചരിപ്പിക്കുന്നത് അല്ലെ. അങ്ങനെയുള്ളവർക്ക് വേറെ യാതൊരു ഉദ്ദേശവും ഇല്ല അല്ലെ. ഭൗതിക നേട്ട ഉദ്ദേശമൊന്നുമില്ല. പ്രഭുപാദരുടെ അദ്ദേഹത്തിന്റെ പ്രഭുപാദർ കുറെ കഴിഞ്ഞിട്ട് ഇന്ത്യയിലൊക്കെ വന്നപ്പോഴേ ഒരിക്കലും പ്രഭുപാദരുടെ മകൻ തന്നെ എന്തൊക്കെ ആവശ്യത്തിനായിട്ട് എന്തോ പൈസ ഒക്കെ ആവശ്യപ്പെടുകയും, അപ്പൊ പ്രഭുപാദർ ഈ പൈസ ഒന്നും കൈകാര്യം ചെയ്യില്ല, എല്ലാ ശിഷ്യന്മാരായി. പ്രഭുപാദർ പറഞ്ഞു, ഇതൊക്കെ കൃഷ്ണന്റേതാണ്, എനിക്കിതിലൊന്നും അറിയില്ല. ചോദിക്കുന്നവരുടെ സെക്രട്ടറിയുടെ അടുത്തേക്ക് സെക്രട്ടറിയോട് ചോദിക്കാനായിട്ട് പറയും. സെക്രട്ടറി അതുപോലെ തന്നെ പറഞ്ഞു, ഇതൊക്കെ ഭഗവാന്റെ സേവനത്തിനുള്ളതാണ്, ഭഗവത് സേവനത്തിനായിട്ടുള്ളതാണ് ഈ പൈസയൊക്കെ. അപ്പൊ അത് വേറെ യാതൊരു തരത്തിലും ചെലവഴിക്കാനായിട്ട് പറ്റില്ല എന്ന് പറയുകയുണ്ടായി. സെക്രട്ടറി പോലും പറയുന്നുണ്ടായി. എന്താണ്? പ്രഭുപാദർ അങ്ങനെയുള്ള നിർദ്ദേശങ്ങളാണ് കൊടുത്തിട്ടുള്ളത്. ഭഗവാന്റെ ധനം അല്ലെ, അത് ഭഗവാന്റെ സേവനത്തിന് മാത്രമായിട്ട് ഉപയോഗിക്കണം, നമ്മുടെ വേറെ യാതൊരു ആവശ്യത്തിനായിട്ട് ഉപയോഗിക്കരുത് എന്ന് നിർദ്ദേശം കൊടുക്കുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ സ്വന്തം മകനായിട്ട് പോലും പ്രഭുപാദർ അങ്ങനെ പറയുന്നത്. പ്രഭുപാദർ പറഞ്ഞു, നിനക്ക് പണം സമ്പാദിക്കാം, എന്റെ ധാരാളം ഗ്രന്ഥങ്ങളുണ്ട്, അതൊക്കെ നീ എല്ലാവർക്കും വിതരണം ചെയ്യാം, അങ്ങനെ നിനക്ക് ധനം ലഭിക്കും അതിൽ നിന്നൊക്കെ എന്ന് പറഞ്ഞിട്ട് ഉപദേശങ്ങൾ കൊടുക്കുകയുണ്ടായി. 27ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, അല്ലയോ ബ്രാഹ്മണ വ്യാസദേവ, അപ്രകാരം കൃഷ്ണചിന്തയിൽ പരിപൂർണ നിമഗ്നനായിരുന്നാൽ സർവ്വ ഭൗതിക മാലിന്യങ്ങളിൽ നിന്നും പരിപൂർണ സ്വതന്ത്രനായി തീർന്നവയെ ഞാൻ യാതൊരു അഭിനിവേശമില്ലാതനായിത്തീരുന്നു. കാലക്രമേണ ഏകകാലത്ത് തന്നെ മിന്നലും പ്രദീപ്തിയും ഉണ്ടാകുന്നത് പോലെ ഞാൻ മൃത്യുവിനെ വരിച്ചു. ആ കുട്ടിയിലെ ദാസിപുത്രനായിട്ടുള്ള കുട്ടി അദ്ദേഹത്തിന്റെ ശരീരം ഉപേക്ഷിച്ചു അല്ലെ. ഭൗതിക മാലിന്യങ്ങളെ അഥവാ അഭിലാഷങ്ങളെ ഒഴിവാക്കിയാണ് കൃഷ്ണചിന്തയിൽ പരിപൂർണ നിമഗ്നനാവുക എന്നതിന് അർത്ഥം. നമ്മുടെ ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളൊക്കെ കുറക്കുക എന്നാണ്. അല്ലാണ്ട് കൃഷ്ണാബോധം അത് നമ്മൾ സീരിയസ് ആകുക എന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ എല്ലാം വീടും കുടുംബവും ഇതൊക്കെ വിട്ടിട്ട് സന്യാസിയായിട്ട് പോവുക എന്നുള്ളതല്ല അല്ലെ. നമ്മുടെ ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളൊക്കെ കുറച്ച് വന്നിട്ട് ഭഗവാന്റെ സേവനങ്ങൾക്ക് വേണ്ടിയിട്ട് അതൊക്കെ ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യാനായിട്ടുള്ള ആഗ്രഹങ്ങളാക്കി മാറ്റുക അല്ലെ. അതാണ് നമ്മൾ അംബരീഷ് മഹാരാജാവിന്റെ പ്രാർത്ഥനയിൽ അവസാന ഭാഗങ്ങളിലുള്ള ശ്ലോകങ്ങൾ പറഞ്ഞു. കാമം ച ദാസ്യേതു കാമിയായതോത്തമ ശ്ലോകജനാശ്രയ. ആഗ്രഹങ്ങളൊക്കെ ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യാനായിട്ടുള്ള ആഗ്രഹങ്ങളാക്കി മാറ്റിയിട്ട് ഉത്തമ ഭക്തന്മാരുടെ ഭഗവാന്റെ പരിശുദ്ധ ഭക്തന്മാരുടെ കാലടികൾ പിന്തുടരുന്നു എന്ന് അംബരീഷ് മഹാരാജാവിനെ കുറിച്ച് പറഞ്ഞു. അപ്പോ അദ്ദേഹത്തിന്റെ ആഗ്രഹങ്ങളൊന്നും സ്വന്തം നേട്ടത്തിനായിട്ടുള്ള ഭൗതിക ആഗ്രഹങ്ങളൊന്നും ഉണ്ടായില്ല. അദ്ദേഹത്തിന്റെ ആഗ്രഹങ്ങളൊക്കെ ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യണം അല്ലെ. അത് നമുക്ക് ആഗ്രഹിക്കാം. കൂടുതൽ ഭഗവാന്റെ സേവനങ്ങൾ നമുക്ക് ലഭിക്കണേ എപ്പോഴും അല്ലെ. ചൈതന്യ മഹാപ്രഭു പറയുന്ന പോലെ നദനം ന ജനം ന സുന്ദരിം കവിതാംബാം ജഗദീശകാമിയെ മമ ജന്മനീശ്വരേ ഭവതാർ ഭക്തിരാഹേതുകയും. ചൈതന്യ മഹാപ്രഭു പറയുന്നു, എനിക്ക് ധാരാളം അനുയായികൾ വേണ്ട, എനിക്ക് പണം വേണ്ട, സുന്ദരികളായിട്ടുള്ള സ്ത്രീകളുണ്ട്, എനിക്ക് എന്തേ വേണ്ടു, യാതൊരു പ്രശസ്തിയും കീർത്തി ഇതൊന്നും വേണ്ട അല്ലെ. എന്താ വേണ്ടു? മമ ജന്മനീശ്വരേ ഭവതാർ ഭക്തിരാഹേതു. എനിക്ക് എത്ര ജന്മങ്ങൾ ഉണ്ടായിക്കോട്ടെ പറയുന്നു. മോശം പോലും ഒരു ഭക്തൻ ആഗ്രഹിക്കുന്നില്ല. അതാണ് ചൈതന്യ മഹാപ്രഭു പറഞ്ഞത്. എത്ര ജന്മങ്ങൾ ഉണ്ടായിക്കോട്ടെ, അതിലൊക്കെ ഭഗവാന്റെ അഹേതുകമായിട്ടുള്ള ഭക്തി കിട്ടിയാൽ മതി, ഭഗവാന്റെ ഭക്തിയുടെ സേവന പ്രവർത്തനങ്ങൾ ചെയ്യാൻ കഴിഞ്ഞാൽ മതി. ഒരു അതിസമ്പന്നനായ ഒരാൾക്ക് നിസ്സാരമായ വസ്തുക്കളെ യാതൊരു അഭിലാഷവുമില്ലാത്ത പോലെ നിത്യജീവിതം, പൂർണ്ണാഭിജ്ഞാനം, പരമാനന്ദം എന്നിവയാൽ പരിപൂർണമായ ഭഗവത് രാജ്യത്തിൽ എത്തിച്ചേരും എന്ന് സുനിശ്ചിതമായ ഒരു കൃഷ്ണഭക്തനെ കളിപ്പാവകളെ അഥവാ യാഥാർത്ഥ്യത്തിന്റെ ഛായയും
നിത്യമൂല്യമില്ലാത്ത തുച്ഛമായ ഭൗതിക വസ്തുക്കളിൽ അഭിലാഷമില്ലാതെ എത്തിയിരുന്നത് സ്വാഭാവികമാണ്. ആത്മീയ സമ്പന്നരായ വ്യക്തികളുടെ അടയാളമാണ്. അനന്തരം കാലോചിതമായ ഒരു ശുദ്ധഭക്തൻ പരിപൂർണമായി സജ്ജീകൃതനാകുമ്പോൾ ആകസ്മികമായി മൃത്യു എന്ന് സാധാരണ വിശേഷിപ്പിക്കുന്ന ശരീര പരിവർത്തനം സംഭവിക്കും. ഒരു ശുദ്ധഭക്തന് ഏകകാലത്ത് മിന്നലും അതിനെ തുടർന്നുണ്ടാകുന്ന പ്രദീപ്തിക്കും സദൃശമായി അത്തരം ഒരു മാറ്റം സംഭവിക്കുന്നു. അതായത് ഒരു ഭക്തൻ ഏകകാലത്ത് പരമപുരുഷനായ ഭഗവാന്റെ ഇച്ഛയിൽ അവന്റെ ഭൗതിക ശരീരം പരിവർത്തനം ചെയ്യുകയും ആത്മീയ ശരീരം പടിപടിയായി ആവിഷ്കരിക്കുകയും ചെയ്യുന്നു. മരണത്തിന് മുമ്പും അഗ്നിസമ്പർക്കത്താൽ ഉത്തമ ഇരുമ്പിനെ പോലെ അവന്റെ ശരീരം ആത്മീയമായി തീരുകയും നിമിത്തം ഒരു ശുദ്ധ ഭക്തന് യാതൊരു ഭൗതിക അഭിനിവേശവുമില്ല. ഇവിടെ പറയുന്നു എന്താണ് ആ യഥാർത്ഥമായിട്ടുള്ള ആനന്ദം അല്ലെ, എന്താണ് സ്പിരിച്വൽ ആയിട്ടുള്ള കാര്യങ്ങൾ, ആത്മീയമായിട്ടുള്ള കാര്യങ്ങളിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നതാണ് യഥാർത്ഥ ആനന്ദം എന്ന് മനസ്സിലാക്കിയിട്ടാകുമ്പോൾ നമുക്ക് ഭൗതികമായിട്ടുള്ള വസ്തുക്കളിലുള്ള ആഗ്രഹങ്ങളും മറ്റുള്ള അഭിലാഷങ്ങളൊക്കെ കുറഞ്ഞു വരും അല്ലെ. നമ്മൾ പഠിച്ചു എന്താണ് ഭൗതികമായിട്ടുള്ള എല്ലാ കാര്യങ്ങളിൽ നിന്നും നമുക്ക് ആദ്യം സന്തോഷത്തെ ലഭിക്കും അല്ലെ. ഭഗവത്ഗീതയിലൊക്കെ നമ്മൾ പഠിച്ചു. പിന്നീട് അത് നമുക്ക് ദുഃഖത്തെയാണ് തരുന്നത് അല്ലെ. അപ്പോ ആത്മീയമായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് ആദ്യം കുറച്ച് കയപ്പേറിയതായിരിക്കും അല്ലെ, പിന്നീട് അത് നമുക്ക് സന്തോഷത്തെ ആനന്ദത്തെ തരുന്നതാണ് ആത്മീയമായിട്ടുള്ള കാര്യങ്ങളൊക്കെ. അപ്പൊ അത് മനസ്സിലാക്കിയിട്ടാകുമ്പോൾ യഥാർത്ഥമായിട്ടുള്ള ആനന്ദം ആത്മാവിന് ലഭിക്കുന്നതാണ് അല്ലെ. മറ്റുള്ള ഭൗതിക വസ്തുക്കളിൽ നിന്നൊക്കെ ലഭിക്കുന്നത് നമ്മുടെ ഈ ശരീരത്തിന് ലഭിക്കുന്നതാണ് അല്ലെ. നമ്മുടെ ശരീരം അത് ഇവിടെ നശിക്കുന്നതല്ലേ, ആത്മാവിന് ഒരിക്കലും നാശമില്ല. അതാണ് ഇവിടെ പറയുന്നത്. ശരീരം എന്താണ് ദേഹാന്തര പ്രാപ്തി നമ്മൾ ഭഗവത്ഗീതയില് പഠിച്ചു അല്ലെ. അത് സംഭവിക്കുന്നത് എന്നാലേ ആത്മാവിനെ ഒരിക്കലും നാശമില്ല എന്ന് നമ്മൾ പഠിച്ചു അല്ലെ. അപ്പൊ ആത്മീയമായ കാര്യങ്ങളൊന്നും നമുക്ക് ഒരിക്കലും അതൊന്നും ഒരു നഷ്ടമായി തീരുന്നില്ല. അപ്പോ ഭക്തന്മാർ ഒരിക്കലും മരണത്തെ ഭയക്കുന്നുമില്ല അല്ലെ. എന്താണ് അവർക്കറിയാം അല്ലെ, ഇത് ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യാനുള്ളതാണ് ഈ ജന്മം എന്ന് വിചാരിച്ചിട്ട് ഭക്തിയുടെ സേവന പ്രവർത്തനങ്ങൾ ചെയ്തവർക്ക് ഒരിക്കലും മരണത്തെ ഭയമില്ല അല്ലെ. എന്തുകൊണ്ടാണ്? അവർക്കറിയാം അവർ ഭഗവാന്റെ അടുത്തേക്കാണ് പോകുന്നത് അല്ലെ. അല്ലെങ്കിൽ ഇനി നമുക്ക് അഥവാ കൃഷ്ണാബോധം മുഴുപ്പിക്കാനില്ലെന്ന് ഭഗവാൻ തന്നെ പറയുന്നു. ശുചിനാം ശ്രീമദാംഗേഹി, ഇനി ഒരു സമ്പന്നന്റെ കുടുംബത്തിലോ ഒരു വൈഷ്ണവന്റെ കുടുംബത്തിലോ ഒക്കെ ജനിക്കും, അങ്ങനെ കൃഷ്ണാബോധം മുഴുപ്പിക്കാനായിട്ട് സാധിക്കുന്നു അല്ലെ. അപ്പോ ഒരു ഭക്തൻ ഒരിക്കലും അപ്പോൾ മരണത്തെ ഭയപ്പെടുന്നില്ല അല്ലെ. എന്നാൽ ഒരു അവിശ്വാസി എപ്പോഴും മരണത്തെ കുറിച്ച് തന്നെയാണ് അല്ലെ. ഓരോരോ കാര്യങ്ങൾ വരുമ്പം കൂടുതൽ ഭയപ്പെടുന്നു അല്ലെ. അപ്പൊ അതാണ് മരണഭയാണ് ഏറ്റവും വലിയ ഭയം. അപ്പോ ഭഗവാന്റെ ഭക്തന്മാർക്കറിയാം ഒരിക്കലും എന്താണ് ആ യമരാജൻ അവരുടെ അടുത്തേക്ക് വരില്ല അല്ലെ. വിഷ്ണുദൂതന്മാരാണ് അവരുടെ അടുത്തേക്ക് വന്നിട്ട് ഭഗവാന്റെ അടുത്തേക്ക് കൊണ്ടുപോവുക. എന്നാൽ ഭഗവാനിൽ വിശ്വസിക്കാത്ത എന്താണ് മോശപ്പെട്ട രീതിയിലൊക്കെ ജീവിക്കുകയാണെങ്കിൽ ആ യമദൂതന്മാർ വന്നിട്ട് അവരെ കൊണ്ടുപോയി അവർക്ക് ശിക്ഷകളൊക്കെ അല്ലെ. അപ്പൊ അതിൽ 28 നരകങ്ങളെ കുറിച്ച് അവരൊക്കെ പോയിട്ട് അതിനുള്ള ശിക്ഷകളൊക്കെ അനുഭവിക്കണം അല്ലെ. ഒരിക്കലും ഒരു ശരീരം ഉപേക്ഷിക്കുന്നതിനെ കുറിച്ചിട്ട് ഭഗവത് ഭക്തന്മാർ ഒരിക്കലും ഭയപ്പെടുന്നില്ല. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ശ്രീമദ് ഭാഗവതം की जय, श्रील प्रभुपाद की जय. ഹരേ കൃഷ്ണ. അടുത്ത ഭാഗങ്ങളിൽ എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ കൈ ഉയർത്താം.